കാഴ്ചവട്ടത്തിൽ നിന്ന് അതിഥിയുണ്ട്. അതെ, മോഹൻലാലിന്റെ നായികയായി മലയാളത്തിലേക്ക് ഒരു വൻ തിരിച്ചു വരവ് തന്നെ നടത്തുകയാണ് അമലാപ്പോൾ. റൺ ബേബി റൺ എന്ന ജോഷി ചിത്രം ഈ വെള്ളിയാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. അമലാപ്പോളാണ് വാർത്താപ്രഭാതത്തിൽ ഇനി അതിഥിയായി ചേരുന്നത്. അമല, എങ്ങനെയുണ്ട് റൺ ബേബി റാണിന് കിട്ടുന്ന ഒരു പ്രതികരണം? ആകാശിന്റെ നിറം റിലീസായ അധികം നാളായില്ല, പക്ഷെ ഒരു സൂപ്പർ താരത്തിന്റെ നായികയായി എത്തുന്നു. മോഹൻലാലുമായുള്ള കെമിസ്ട്രി എങ്ങനെയായിരുന്നു? ഒത്തിരി പേര് എന്നെ വിളിച്ചിരുന്നു. എൻ്റെ ഐ തിങ്ക് ഞാൻ കൂടുതൽ മലയാളം, ഐ മീൻ തമിഴ് തെലുഗു ഫിലിംസ് ചെയ്തുകൊണ്ട് എൻ്റെ ഫാമിലിക്കായാലും എൻ്റെ ഫ്രണ്ട്സിനായാലും അത് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. സോ അവരെല്ലാവർക്കും കാണാൻ പറ്റിയൊരു ഫിലിമാണ് റൺ ബേബി റൺ. സോ എല്ലാവരും ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ സെക്കൻഡ് ഡേ പടം കണ്ടിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഐ തിങ്ക് എല്ലാവർക്കും ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഞാനും ലാൽ സാറും സ്ക്രീനിൽ എങ്ങനെയായിരിക്കും കെമിസ്ട്രി. ബട്ട് എല്ലാവരും ഒത്തിരി എൻ്റെ പെർഫോമൻസിനെ കുറിച്ചും, അതായത് ഇറ്റ്സ് എ വെരി ടൈറ്റ് പാക്ഡ് ഫിലിമാണ്, ഫുൾ ഹീറോ ഹീറോയിൻ ഓറിയൻറ്റഡ് ഫിലിമാണ്, ഇറ്റ്സ് ലൈക്ക് രണ്ടു പേർക്കും തുല്യ ഇമ്പോർട്ടൻസ് ഉള്ള ഫിലിമാണ്. സോ അത് എനിക്കും വളരെ ടെൻഷനായിരുന്നു, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് മുൻപിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എൻ്റെ പെർഫോമൻസ് ആൻഡ് ഞങ്ങളുടെ കെമിസ്ട്രിയും. എനിക്ക് തോന്നുന്നു അമല മോഹൻലാലിനെ പോലെ തന്നെ ജോഷി എന്ന സംവിധായകൻ്റെ കീഴിലുള്ള ഒരു വർക്ക് കൂടിയാണിത്. എങ്ങനെയായിരുന്നു ആ ഒരു ആസ്പെക്ട്, എങ്ങനെയായിരുന്നു? വളരെ വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. വളരെ വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. മലയാള സിനിമ കണ്ടു വളർന്ന ആളാണ് ഞാൻ. സോ മലയാള സിനിമയിൽ അതും ഇത്ര സീനിയർ ആയിട്ടുള്ളൊരു ഡയറക്ടർ, ഇത്ര ഒരു കംപ്ലീറ്റ് ആക്ടർ, ഇവരുടെ രണ്ടുപേരുടെയും കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു ഹ്യൂജ് ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. മലയാള സിനിമയെക്കുറിച്ച് ഒത്തിരി അറിയാൻ സാധിച്ചു. പിന്നെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, മലയാളം സിനിമയും അതിലെ പെർഫോമൻസും ഒരു ഇൻ്റർനാഷണൽ ലെവൽ വരെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. സോ ഐ തിങ്ക് അത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചു. നരേന്ദ്ര, നമുക്ക് എന്തായാലും റൺ ബേബി റണ്ണിനെ കുറിച്ച് ദൃശ്യങ്ങൾ കണ്ട ശേഷം മടങ്ങിയാൽ. അമല, അന്യഭാഷകളിൽ ഇതിനകം തന്നെ വലിയൊരു താരമായിരിക്കുന്നു അമല. റൺ ബേബി റൺ ആണെങ്കിൽ ഇപ്പോൾ മലയാളത്തിലെ ഒരു ബ്രേക്ക് തന്നെയായിരിക്കും അമലയ്ക്ക്. ഇനി മലയാളത്തെ തുടരുമോ? ചോദിക്കാനുള്ള കാരണം മറ്റു ഭാഷകളിൽ പ്രതിഫലം പൊതുവെ കൂടുതലാണ്, അതുകൊണ്ട് എവിടെയാണ് ഉറച്ചു നിൽക്കാനാണ് താല്പര്യം? ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ മലയാള സിനിമ നോക്കിക്കാണുന്നത് ഒരു ഒരു പ്രോഫിറ്റ് ബേസിലല്ല. ബിക്കോസ് ഞാൻ വളർന്നു വന്ന ഒരു നാടാണിത്. ഞാൻ കണ്ടു വളർന്ന സിനിമകളും ഡയറക്ടേഴ്സുമാണ്. സോ മലയാളത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ട്രൂലി സ്ക്രിപ്റ്റ് ബേസ്ഡ് ആയിരിക്കും. ഇപ്പോൾ റൺ ബേബി റൺ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇറ്റ്സ് എ വെരി വെൽ പാക്ഡ് സ്ക്രിപ്റ്റ്. ആ ഒരു സ്ക്രീൻ പ്ലേ ആയാലും എൻ്റെ ക്യാരക്ടറൈസേഷൻ ആയാലും ഇറ്റ്സ് വെരി ബ്യൂട്ടിഫുൾ. അതുകൊണ്ടാണ് ഞാൻ ആ ഫിലിം തിരഞ്ഞെടുത്തത്. സോ തീർച്ചയായിട്ടും ഇനി വളരെയധികം ശ്രദ്ധയോടെ ആയിരിക്കും ഞാൻ നെക്സ്റ്റ് എൻ്റെ ഫിലിം ചെയ്യുക. ഐ മീൻ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു, എനിക്ക് നല്ല സ്ക്രിപ്റ്റ് കിട്ടട്ടെ, നല്ല ഇതുപോലെ നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അമല, ചെറിയ പ്രായത്തിൽ തന്നെ തെക്കേന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു താരമായിരിക്കുന്നു, എല്ലായിടത്തു നിന്നും അംഗീകാരങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ താരപദവിയെ കാണുന്നത്? വളരെയധികം സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. കാരണം അംഗീകരിക്കപ്പെടുക, തിരിച്ചറിയപ്പെടുക എന്നതിലുപരി നല്ല ഒരു നടിയായി അംഗീകരിക്കപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. അതിലുപരി എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞു, അത് എല്ലാവരും അംഗീകരിച്ചു എന്നുള്ളതിൽ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്. ഐ എം റിയലി എക്സൈറ്റഡ്, ഐ എം വെരി ത്രിൽഡ്. ഒരുപാട് മുതിർന്ന ഇത് തുടർന്നു കൊണ്ടുപോകണം, ബിക്കോസ് ഇറ്റ്സ് എ ഹ്യൂജ് റെസ്പോൺസിബിലിറ്റി. സോ അത് ഇനിയും ഓരോ സ്റ്റെപ്പും വളരെ കെയർഫുള്ളായി എടുത്ത് ഇനിയും ഇത് തുടർന്നു കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് മുതിർന്ന അഭിനേതാക്കളുടെ കൂടെ, താരങ്ങളുടെ കൂടെ അഭിനയിച്ചു, അത് തന്നെ ഒരു അഭിനയ പാഠം. ഇതെല്ലാം കൂടെ തന്ന അമലയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഇതുവരെയുള്ള അഭിനയ പാഠം എന്താണ് കിട്ടിയത്? എനിക്ക് തോന്നുന്നു എൻ്റെ ഓരോ സ്റ്റെപ്പും എനിക്ക് ഓരോ ഫിലിം ചൂസ് ചെയ്യുമ്പോഴും എല്ലാം എനിക്ക് എടുക്കാൻ പറ്റുന്ന മുൻകരുതലുകൾ ആ ഒരു അവരുടെ കൂടെ അഭിനയിച്ചതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു. കാരണം അവരെല്ലാം സീനിയർ ആക്ടേഴ്സാണ്, ഓഫ് കോഴ്സ് അവരെല്ലാവരും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു അനുഭവം ഞാനത് ഒത്തിരി ചോദിക്കും, എനിക്കത് അറിയാൻ ഇഷ്ടമുണ്ട്. സോ അവരത് ഷെയർ ചെയ്യും. സോ എനിക്ക് തോന്നുന്നു അങ്ങനെ അത്ര വലിയൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അതും ഇത്ര ഏർലി സ്റ്റേജ് ഇൻ മൈ കരിയർ. സോ ഐ തിങ്ക് അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഫിലിമിനെ കുറിച്ച് ഒത്തിരി അറിയാൻ സാധിച്ചു, കൂടുതൽ ഫിലിം ചെയ്യാതെ തന്നെ. സോ അതെപ്പോഴും എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും, ഒരു എക്സ്ട്രാ സപ്പോർട്ട് ആയിരിക്കും ഇനി എൻ്റെ ഫിലിംസ് ചൂസ് ചെയ്യുമ്പോഴും. എനിക്കത് ഒരുപാട് കോൺഫിഡൻസ് തന്നിട്ടുള്ളൊരു ഫാക്ടറാണ്. അമല, ഹിന്ദിയിലേക്ക് മിക്കവാറും ഇപ്പം അമല നമ്മുടെ ഭാവിയിൽ ഒരു അസിനും നയൻതാരയൊക്കെ ആയിട്ടായിരിക്കും അമല പോളിനെ പലരും കാണുന്നത്. കാരണം മലയാളത്തിൽ നിന്ന് വന്നു, അന്യഭാഷയിൽ വേരുറപ്പിക്കുന്നു. ഹിന്ദിയിലേക്കുള്ള അങ്ങനെ പ്ലാനുകളുണ്ടോ, ഹിന്ദി സിനിമയിലേക്ക് പോകുന്നു?
ഓഫേഴ്സ് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും, ബട്ട് ഇപ്പോൾ ഞാൻ സൗത്തിൽ വളരെയധികം ഹാപ്പിയാണ്. ബിക്കോസ് എനിക്ക് ഒരുപാട് നല്ല ചിത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരുപാട് നല്ല ഓഫേഴ്സ്, എൻ്റെ ഓഡിയൻസ്, ഫാൻസ്. അപ്പോൾ ഐ തിങ്ക് ഞാൻ ബോളിവുഡിൽ പോയി ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. സോ നല്ല ഒരു ചാൻസ് വരാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. എന്ത് പറയുന്നു ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്താ പ്രഭാവത്തിന്റെ പ്രേക്ഷകരോട്, മുഖ്യധാരാ മലയാള സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ? തീർച്ചയായിട്ടും ഞാൻ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരു നല്ലൊരു പടത്തിന് ഫിലിം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഈ ഫിലിം ചെയ്തു, അത് ഒരു മലയാളികളെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാനും ഒരു മലയാളി ഓഡിയൻസ് ആണ്. സോ ഞാൻ ഈ ഫിലിം സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം ഉറപ്പുണ്ടായിരുന്നു ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്നലെ ഞാൻ കണ്ടപ്പോൾ ഒരുപാട് ലേഡീസ് ഓഡിയൻസ് ഉണ്ടായിരുന്നു, അവരെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതും ലാലേട്ടിൻ്റെ കൂടെ അടുത്ത് നിന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഇൻട്രൊഡക്ഷൻ സീൻസിന് ഒത്തിരി ക്ലാപ്സ് ഉണ്ടായിരുന്നു. സോ ഐ തിങ്ക് ഓൾറെഡി എൻ്റെ ഫിലിംസ് കണ്ട് ഇഷ്ടപ്പെട്ടവരാണ് എല്ലാവരും. സോ നിങ്ങൾ അവരെല്ലാം തീർച്ചയായിട്ടും, നിങ്ങളെല്ലാവരും ഈ ഫിലിം ഇഷ്ടപ്പെട്ടു. ഇനി എൻ്റെ എല്ലാ ഫിലിംസും തീർച്ചയായിട്ടും വളരെ നല്ല ഫിലിംസുമായിട്ട് ഞാൻ ഇനിയും വരും. ഇനിയും മലയാളത്തിൽ ഒരുപാട് നല്ല ചിത്രങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും വളരെയധികം നന്ദി. ആൻഡ് ഇനിയും ഞാൻ തീർച്ചയായിട്ടും വളരെ നല്ല ഫിലിംസിലൂടെ നിങ്ങളുടെ എല്ലാവരും അടുത്തെത്തും. വളരെയധികം നന്ദി അമല, എന്തായാലും വാർത്താപ്രഭാതത്തിൽ അതിഥിയായി എത്തിയതിന്. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ അമലയ്ക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.